എല്ലാം ട്രൈ ചെയ്യാം. ഇത് വെറും ചിപ്സ് അല്ല, ഒന്നല്ലെങ്കിൽ നോ പാം ഓയിൽ, ചിലത് ഹൈ പ്രോട്ടീൻ, ചിലത് ലോ കാലറി, ചിലത് കുറെ ഗ്രെയിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാം. ബേക്ക്ഡ് ഷെഡാർ ആൻഡ് പാർമെസൻ റിസോട്ടോ സ്റ്റൈൽ. ഇത്ര വലിയതായിട്ട് തുറന്ന പിന്നെ ഞാൻ എങ്ങനെ അടയ്ക്കും? തുറന്നു. എല്ലാരും കഴിച്ചു. ബോൺ അപ്പറ്റീറ്റ്. ചേട്ടാ, ഇതിന് നമുക്കൊരു 7 out of 10 കൊടുക്കാം. ഉപ്പില്ല ഭയങ്കരമായിട്ട്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അക്കള പക്കള ബമ്പേവോ അസീനബേ പൂരസോ. ട്രിപ്പിൾ തടുക്ക ചിപ്സ്. ആൾക്കാരെ കാണുന്നുണ്ട്. ഓക്കെ, കുട്ടി കുട്ടി സൈസാണ്. വേഗം കഴിച്ചോ. ലേസ് ഇല്ലേ, ലേസിന്റെ മസാല വെർഷൻ ഡിറ്റോ ബ്ലൂ ആണെന്ന് തോന്നുന്നു. മസാല ബ്ലൂ അല്ലേ? എനിക്ക് ഇതിന് സുഖമായിട്ടൊരു 7.5 out of 10 കൊടുക്കാൻ പറ്റും. ഫാമിലി മഖ ശഖ. ഇന്നത്തെ വേറെ വേരിയൻസ് ഉണ്ടായിരുന്നു. നമ്മളിവിടെ എടുത്തേക്കണാണ് അച്ചാരി മിക്സ് അല്ല സ്റ്റിക്സ്. കുർക്കുറെ പോലെ ഇരിക്കൂട്ടാ. ഒരെണ്ണമല്ല, അങ്ങനെ 2 ഒക്കെ പോരട്ടെ. എനിക്ക് കുർക്കുറെ കഴിച്ചിട്ട് എത്ര നാളായി. കുർക്കുറയിൽ ഒരു വേരിയന്റ് വരൂലായിരുന്നു, ഇപ്പോഴുണ്ടോന്ന് പറഞ്ഞു. രാജസ്ഥാനി ചട്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രീൻ പാക്കറ്റ്. ഓ മൈ ഗോഡ്, അതെന്റെ എത്ര ഫേവറേറ്റ് ആയിരുന്നു. ഇപ്പൊ കാണാനില്ല, അതാണ് ഞാൻ മേടിക്കാറില്ല. കുറെ നാളെ മേടിച്ചിട്ട്. ഓ മൈ ഗോഡ്, എനിക്ക് ചിപ്സ് ഒക്കെ കഴിച്ചിട്ട് തന്നെ എത്ര നാളായി. സോളിഡ് 8 out of 10. ഓക്കെ, അപ്പൊ ഇനി ഈ 3 ബാക്കി. നമുക്ക് ആദ്യം ഇതിന്ന് തുടങ്ങാം. 2Mന്റെ ഭൂത്ത് ചിപ്സ്. ഓ ഭാഗ്യം, ഞാൻ ചുവന്നൊക്കെ ഇരിക്കുന്നു. മുളക് പൊടിയുടെ മണം വേണ്ട. എനിക്ക് ഇതിനോട് ഇത്തിരി സംശയമുണ്ട്. അങ്ങനെ പോകല്ലേ മോനെ. എന്തോ ഒരു പതുക്കെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്, സ്വീറ്റ് ചില്ലി അങ്ങനത്തെ. 6 out of 10. നമ്മുടെ മഖാനാട്ടോ. അപ്പൊ ഇത് മേടിക്കാൻ കാരണം എന്താണെന്നറിയാമോ? എനിക്ക് തോന്നി ചിലപ്പോ ഇത് ചീറ്റോസ് പോലെ. സോ ചീറ്റോസിന്റെ ആ ഒരു ടെക്സ്ചർ ഇല്ല, പക്ഷെ ചീറ്റോസിന്റെ തന്നെ ഫീല് വരുത്തുന്നുണ്ട്. ഓ മൈ ഗോഡ്, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 8 out of 10. ലാസ്റ്റ് വൺ. ഇത് വെറൈറ്റി ആണ് ഗൈസ്, ബിക്കോസ് ഇതാണ് ദഹി പാപ്പടി പാനിപ്പൂരിയുടെ ലാറിയുടെ ചുറ്റിപ്പറ്റി നിക്കണ ഫീലാണ് ഗൈസ്. ഇതിന് വല്ല മണം. ഓക്കെ, സോ എക്സൈറ്റഡ്. ഒന്ന് കയ്യിൽ വരാം, എനിക്ക് എക്സൈറ്റ്മെന്റ് കൂടി ഇരിക്കുമ്പോഴല്ലേ. So good. 9 out of 10. സൂപ്പർ ആണ്. മൾട്ടിഗ്രെയിൻ ആട്ടെ ഇത്. എന്നെക്കൊണ്ട് മുഴുവൻ കഴിക്കാൻ പറ്റിയ മുഴുവൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാലറി വിട്ട് കളിക്കാൻ പറ്റൂല. അയ്യോ, കുറെ നാളത്തേക്കുള്ള കോട്ട സെറ്റ് ആക്കിയിട്ട് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാട്ടെ ഇതെല്ലാം.